ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ഹരികൃഷ്ണൻ. കഴിഞ്ഞ ദിവസം ഒരു പ്രവാസി സുഹൃത്ത്, പുള്ളി കുറേ കാലം ഗൾഫിലൊക്കെ ആയിരുന്നു, തിരിച്ച് നാട്ടിൽ വന്നിട്ട് കുറേ ആനിമൽ ഹസ്ബൻഡറി റിലേറ്റഡ് ബിസിനസ് ഒക്കെ തുടങ്ങി. അപ്പോൾ പുള്ളി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫാൾസ് അഡ്വർടൈസ്മെൻറ്റ്സ്. നമുക്കറിയാം, വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളും മറ്റേതൊക്കെ ഉണ്ട്. ഒരുപാട് ഫാൾസ് അഡ്വർടൈസ്മെൻറ്റ്സ് കണ്ടിട്ട് കുറേ കർഷകർ തെറ്റിദ്ധരിച്ച് ചതിയുടെ കുഴിയിൽ വീഴുന്നു. അതിനെ പറ്റിയിട്ട് സാർ ഒരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വീഡിയോ അദ്ദേഹം എനിക്കൊരു അയച്ചു തന്നു. ഒരു 3 മിനിറ്റ് നീണ്ട ഒരു വീഡിയോ. അതായത് അത്യുൽപാദന ശേഷിയുള്ള ഒരു കോഴിയെ കുറിച്ചിട്ടാണ്. ആ ബ്രൗൺ മുട്ടയിടുന്ന ആ കോഴി ഒരു മുട്ടയിൽ നിന്ന് നിങ്ങൾക്ക് 8 രൂപ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ 30 ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് 240 രൂപ ഒരു കോഴിയിൽ നിന്ന് വരുമാനം കിട്ടും. അപ്പോൾ 10 കോഴിയാണെങ്കിൽ നമുക്ക് 2400 രൂപ പൈസ കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഒരു വർഷത്തിൽ 28,800 രൂപയാണ് എന്നൊക്കെ ക്ലെയിം ചെയ്തുകൊണ്ട്, അത്രയധികം പൈസ കിട്ടും എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തുകൊണ്ട്, അതായത് 10 കോഴിയെ വളർത്തിയാൽ നിങ്ങൾക്ക് ഒരു വർഷം 28,800 രൂപ കിട്ടും എന്ന് പറഞ്ഞിട്ട് എല്ലാ ദിവസവും മുട്ടയിടുന്ന കോഴിയെക്കുറിച്ചിട്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് പുള്ളി എനിക്ക് ചെയ്തു തന്നു. അപ്പോൾ കുറച്ചധികം കാലമായിട്ട് കോഴി വളർത്തൽ മേഖലയിലുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അറിയാം എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളെന്ന്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് സാറ് ഇതിൻ്റെ സത്യാവസ്ഥ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, എല്ലാ ദിവസവും യന്ത്രമനുഷ്യനെ പോലെ അല്ലെങ്കിൽ റോബോട്ടിനെ പോലെ മുട്ടയിടുന്ന കോഴികൾ നമ്മൾക്ക് അവൈലബിൾ അല്ല. ഒരു മുട്ട ഉണ്ടായി വരാൻ തന്നെ 24 മണിക്കൂറും ചില്ലറ മിനിറ്റുകളും ഒക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും 365 ദിവസവും മുട്ടയിടുന്ന കോഴികളെ ഒന്നും നമുക്ക് സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം 300 320 മുട്ടകളൊക്കെയാണ് വ്യാവസായികമായിട്ട് അത്യുൽപാദന ശേഷിയുള്ള കോഴികൾ. അതും മുഴുവൻ സമയവും കൂട്ടിൽ അതിൻ്റെ കറക്റ്റ് മാനേജ്മെൻറ്റും കറക്റ്റ് തീറ്റയും ഒരു കോംപ്രമൈസും ഇല്ലാതെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഉണ്ടാവുന്നത് വർഷത്തിൽ ഏകദേശം 310 320 മുട്ടകളൊക്കെയാണ്. അപ്പോൾ അത്തരത്തിൽ ഇങ്ങനെ മുട്ടയിടുന്ന, അപ്പോൾ മറ്റൊരു അതിലെ ക്ലെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷവും ഇങ്ങനെ എല്ലാ ദിവസവും മുട്ടയിടുന്ന കോഴിയെ കുറിച്ചിട്ടൊക്കെയാണ് അതിൽ പറയുന്നത്. നമുക്ക് മനസ്സിലാക്കുക, അത്യുൽപാദന ശേഷിയുള്ള ഒരു കോഴിയുടെ ആദായകരമായിട്ടുള്ള ഉൽപാദനം എന്ന് പറയുന്നത് ഏകദേശം 1 വർഷക്കാലമാണ്. അതായത് കോഴി മുട്ടയിടാൻ ഏകദേശം 4 മാസമൊക്കെ കഴിയുമ്പോൾ, അതായത് 17 ആഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ അത്യുൽപാദന ശേഷിയുള്ള കോഴികൾ മുട്ടയിട്ട് തുടങ്ങും. അങ്ങനെ മുട്ടയിട്ട് തുടങ്ങി ഒരു 26 27 28 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ പീക്ക് പ്രൊഡക്ഷൻ സ്റ്റേജിലേക്ക് എത്തും. പീക്ക് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 90% മുകളിൽ പ്രൊഡക്ഷൻ. അങ്ങനെ പോയിട്ട് ഏകദേശം നമുക്ക് 10 കോഴി ഉണ്ടെങ്കിൽ 10 കോഴികളും എല്ലാ ദിവസവും മുട്ടയിടുന്ന കുറച്ച് നാളുകൾ നമുക്കുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു മാക്സിമം പീക്ക്. അതിൽ നിന്ന് ഇങ്ങനെ കയറി 28 ആഴ്ചയിലൊക്കെ ആ പീക്കിലെത്തിയിട്ട് ഇങ്ങനെ പോയി ഒരു 42 ആഴ്ച വരെ അത്രയും പീക്കിൽ നിൽക്കും. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഇറങ്ങി വന്നിട്ട് ഏകദേശം 72 ആഴ്ച അല്ലെങ്കിൽ 70 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് 65% അല്ലെങ്കിൽ 60% എത്തും. പിന്നീട് അങ്ങോട്ട് താണ് പോകും. അപ്പോൾ ആദായകരമായിട്ടുള്ള ഉൽപ്പാദനം, അതായത് എല്ലാ ദിവസവും നമ്മൾ തീറ്റ കൊടുക്കുന്നു, എന്നാൽ എല്ലാ ദിവസവും മുട്ട കിട്ടുന്നു, അല്ലെങ്കിൽ മിക്കവാറും എല്ലാ ദിവസവും മുട്ട കിട്ടുന്ന ഒരു സ്റ്റേജ് എന്നൊക്കെ പറയുന്നത് ഈ ഏകദേശം 28 ആഴ്ച തൊട്ട് 42 ആഴ്ച വരെയുള്ള ആ പീക്ക് സമയങ്ങളിലാണ്. ബാക്കി സമയത്ത് ഇതിങ്ങനെ കയറി പിന്നെ ഇറങ്ങി പോയി ഏകദേശം 1 വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക്, അതായത് മുട്ടയിട്ട് തുടങ്ങിയിട്ട് 1 വർഷം കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ നല്ലൊരു പ്രൊഡക്ഷൻ പീരീഡ് അവിടെ കഴിയുകയാണ്. പിന്നെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് മുട്ടകൾ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ എല്ലാ ദിവസവും അല്ലെങ്കിൽ മിക്കവാറും ദിവസം, എല്ലാ ദിവസവും ഞാൻ പറയുന്നത് ടെക്നിക്കലി കറക്റ്റ് അല്ല, മിക്കവാറും എല്ലാ ദിവസവും കിട്ടുന്ന ആ ഒരു അവസ്ഥയൊക്കെ കുറഞ്ഞു വരും. അപ്പോൾ ആദായകരമായിട്ടുള്ള മുട്ട ഉൽപ്പാദനം എന്ന് പറയുന്നത് 1 വർഷ കാലയളവാണ് എന്ന് പ്രത്യേകം ഓർക്കുക. പിന്നെ എല്ലാ ദിവസവും മുട്ട കിട്ടും. അങ്ങനെ 8 രൂപ കൊണ്ട് ഗുണിച്ചിട്ട് 240 2400 28,800 എന്നുള്ളത് കണക്ക് ശരിയല്ല. പിന്നെ അത് പറയുന്നത് ഈ വരുമാനമാണ്. ഈ വരുമാനവും ലാഭവും രണ്ടാണ്. വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എമൗണ്ട്, ആ കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് നമുക്ക് ഇതിനായിട്ടുള്ള ചിലവ്, അതായത് കോഴി വാങ്ങിയതിൻ്റെ കാശ്, കൂട് വാങ്ങിയതിൻ്റെ കാശ്, അതിനെന്തെങ്കിലും മെഡിസിൻ കൊടുക്കുന്നതിൻ്റെ കാശ്, ഏറ്റവും 70% പിന്നെ വരുന്നത് തീറ്റയുടെ കാശാണ്. അപ്പോൾ ഈ തീറ്റയുടെ കാശ് എല്ലാം കുറഞ്ഞിട്ട് ലാഭമാണ് നമ്മൾ എത്രയുണ്ട് എന്ന് നമുക്ക് നോക്കേണ്ടത്. അത്തരത്തിൽ നമുക്ക് ലാഭം കൃത്യമായിട്ട് അറിയാൻ ഓരോരുത്തരും വളർത്തുന്ന രീതിയൊക്കെ അനുസരിച്ച് ആ ലാഭത്തിൽ വ്യത്യാസം വരും. ഇൻറ്റൻസീവ് രീതിയിൽ മുഴുവൻ സമയം കൂട്ടിലിട്ട് മുഴുവൻ സമയം സമീകൃത തീറ്റ കൊടുക്കുമ്പോഴത്തേക്കും ലാഭം കമ്പാരിറ്റീവ്ലി കുറവാകും. പക്ഷേ അത്യുൽപാദന ശേഷിയുള്ള കോഴികൾക്ക് അത് തന്നെയാണ് ഏറ്റവും നല്ലത്. പിന്നെ ബാക്ക്യാർഡ് രീതിയിൽ വളർത്തുമ്പോൾ അതിനനുസരിച്ചായിട്ട് കുറയും. ഇത് കൃത്യമായിട്ട് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള റെക്കോർഡ് മെയിൻറ്റെയിൻ ചെയ്യണം. കോഴിക്ക് എത്ര രൂപ ചിലവായി, കൂടിന് എത്ര രൂപ ചിലവായി, ഓരോ ദിവസവും
കൊടുക്കുന്ന തീറ്റയുടെ അളവ് എത്ര, തീറ്റയ്ക്ക് ഞാൻ എത്ര രൂപ കൊടുക്കുന്നു, ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഇത് കുറച്ചിട്ട് ലാഭത്തിൻ്റെ കണക്കാണ് നമ്മൾ പറയേണ്ടത്. അല്ലാതെ ഇത്ര രൂപ കിട്ടും, ഇത്ര രൂപ വരുമാനത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞിട്ട് ബോസ്റ്റ് ചെയ്തിട്ട് എല്ലാ ദിവസവും മുട്ടയിടുന്നതും 3-4 വർഷം മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കോഴികളെ കുറിച്ചിട്ടൊക്കെ ഗീർവാണം കേട്ട് നമ്മൾ കുഴിയിലേക്ക് ചാടിയ കുറേ കർഷകർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അതുപോലെ കരിങ്കോഴി ബിസിനസ്സിലേക്ക് ഇതുപോലെ ഒരുപാട് ഹൈപ്പ് കേട്ടിറങ്ങിയവർ, അതുപോലെ ഹോർമോൺ രഹിത ബ്രോയിലർ ഇതിനെക്കുറിച്ച് കേട്ടവർ, അങ്ങനെ ഒരുപാട് ഈ മേഖലകളിൽ തട്ടിപ്പ്, അതായത് കോമ്പറ്റീഷൻ കൂടുകയാണ്. മിക്കവാറും ഒരുപാട് പേര് ഈ മേഖലയിലേക്ക് വരുന്നു, കോമ്പറ്റീഷൻ കൂടുന്നു. അപ്പോൾ പിടിച്ചു നിൽക്കാനായിട്ട് ഒരുപാട് ഇങ്ങനത്തെ ഫോൾസ് ക്ലെയിമുകൾ. പക്ഷേ ഈ ഫോൾസ് ക്ലെയിമുകളിൽ എപ്പോഴും ഇരയാവുന്നത് എന്ന് പറയുന്നത് പാവപ്പെട്ട കർഷകരോ അല്ലെങ്കിൽ ഇതുമായിട്ട് കൃത്യമായിട്ടുള്ള ധാരണയില്ലാതെ ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പൈസ കൊണ്ടുവന്ന് തിരിച്ചൊരു മുതൽ മുടക്ക് ഒരു സംരംഭമായിട്ട് തുടങ്ങുന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ തട്ടിപ്പിൽ അടിമപ്പെടുന്നത്. അപ്പോൾ എനിക്ക് വലിയ രീതിയിൽ തുടങ്ങാൻ പോകുന്ന സുഹൃത്തുക്കളോട് പറയുന്നത്, കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ക്ലാസ്സുകളും മറ്റും അറ്റൻഡ് ചെയ്തിട്ട് ഒരു ധാരണ ഉണ്ടായിട്ട് മാത്രം നിങ്ങൾ ഈ പറയുന്ന ബിസിനസ് വിപുലീകരിക്കുക. അല്ലെങ്കിൽ ചെറിയൊരു സ്കെയിലിൽ തുടങ്ങി ഏകദേശം 1-2 സൈക്കിളൊക്കെ ആകുമ്പോഴത്തേക്കും അല്ലെങ്കിൽ 1-2 തവണയൊക്കെ നിങ്ങൾ വളർത്തി നോക്കുമ്പോൾ തന്നെ ഇപ്പം ഇദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹത്തിന് സെൽഫായിട്ട് തന്നെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അദ്ദേഹം അത് ആധികാരികമായിട്ട് ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനത് ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ശാസ്ത്രീയപരമായിട്ട് ഈ കാര്യങ്ങളിൽ ഒരു ധാരണ ഉണ്ടായിട്ട് മാത്രം വലിയ രീതിയിലേക്ക് വലിയ മുതൽ മുടക്കുമായിട്ട് ഇറങ്ങാനുള്ള ഒരു അഭ്യർത്ഥന മാത്രമാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഉള്ളത്. അപ്പോൾ താങ്ക് യു വെരി മച്ച്. ഹാവ് എ നൈസ് ഡേ.